ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ 3ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ടീച്ചറുടെ ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഇന്ന് ഇംഗ്ലീഷിൽ പുതിയ ഒരു പാഠഭാഗം 7ാമത്തെ ചാപ്റ്ററുമായിട്ടാണ് ടീച്ചർ വന്നിരിക്കുന്നത്. ടീച്ചർ ദ ബേർഡ് എന്ന് പറയുന്ന ഈ ഭാഗം ഇതാണ് ഇന്ന് ടീച്ചർ എടുത്തത്. ഇതിൽ ടീച്ചർ നമ്മൾ 2-3 വർക്കുകൾ പറഞ്ഞിരുന്നു. ഇതിൽ ലുക്ക് അറ്റ് ദി പിക്ചർ കെയർഫുള്ളി എന്ന് പറയുന്ന ഈ ഭാഗം, ഇതൊരു ബർത്ത്ഡേ പാർട്ടിയുടെ പിക്ചറാണ്. ഈ പിക്ചർ ഒബ്സർവ് ചെയ്തിട്ട് അതിനൊരു ഡിസ്ക്രിപ്ഷൻ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ദ ഗിഫ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗവും താഴ്ഭാഗത്ത് ഇങ്ങനെ വന്നാൽ ദ ട്രാപ്പ് എന്ന് പറയുന്ന ഈ ഭാഗവും, ഈ 2 പാസേജും വായിച്ച് അതിൻ്റെ ആശയം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബർത്ത്ഡേ കാർഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രൈ ടു മേക്ക് എ പേപ്പർ ബേർഡ് എന്ന് പറയുന്ന പേപ്പർ ബേർഡ് ഉണ്ടാക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ 4 വർക്കുകളാണ് ഇന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അതിനാദ്യം നമ്മൾ ചെയ്യുന്നത് റീഡ് ദ പാസേജസ് ദ ഗിഫ്റ്റ് ആൻഡ് ദ ട്രാപ്പ് എന്ന് പറയുന്ന ഈ 2 പാസേജുകൾ ഒന്ന് വായിക്കുകയാണ്. ഇതാ ദ ഗിഫ്റ്റ് എന്ന് പറയുന്ന പാസേജ് ഇതാണ്. നമുക്ക് അതെങ്ങനെയാണ് വായിക്കാൻ നോക്കാം. The gift. It was Sarah's birthday. He received many presents, but the present his uncle gave him was a different one. He thought it was more interesting than the rest. It was a trap for catching birds. Sarah was very happy. He ran into the house to show his mother the trap. But his mother said, "It is not a good plaything. What do you want to do with birds? Why do you want to trap them?" "I am going to keep them in a cage," Sarah said. "They will sing for me and I will feed them." Sarah collected some seeds. He scattered them on the board of the trap and set it in the backyard. He stood there waiting for the birds. But the birds were scared of him. They would not come near the trap. So Sarah left the trap in the backyard and went inside the house. ഓക്കെ, വായന കേട്ടല്ലേ. ഇനി നമുക്ക് ഇതിന്റെ ആശയം എന്ന് പറയാം. ദ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ സമ്മാനം എന്നാണ് കേട്ടോ. ഇറ്റ് വാസ് സെറോസ് ബർത്ത്ഡേ. സെറോയുടെ ജന്മദിനമായിരുന്നു ആ ദിവസം. ഹി റിസീവ്ഡ് മെനി പ്രസൻസ്. അവന് അനേകം സമ്മാനങ്ങൾ കിട്ടി. ബട്ട് ദ പ്രസൻസ് ഹിസ് അങ്കിൾ ഗേവ് ഹിം വാസ് ഡിഫറെന്റ് വൺ. എന്നാൽ അവന്റെ അങ്കിള് അവന് കൊടുത്തത് ഒരു വ്യത്യാസമുള്ള സമ്മാനമായിരുന്നു. ഹി തോട്ട് ഇറ്റ് വാസ് മോർ ഇൻട്രസ്റ്റിംഗ് ദാൻ ദ റെസ്റ്റ്. മറ്റുള്ളവയേക്കാൾ ഏറ്റവും കൂടുതലായി അവന് അതിനോട് ഒരു താല്പര്യം തോന്നി. ഇറ്റ് വാസ് ട്രാപ്പ് ഫോർ ക്യാച്ചിങ് ബേർഡ്സ്. അതെന്താന്ന് ചോദിച്ചാൽ അത് പക്ഷികളെ പിടികൂടാനുള്ള ഒരു കെണിയായിരുന്നു. സെറോ വാസ് വെരി ഹാപ്പി. സെറോക്ക് വലിയ സന്തോഷമായി. ഹി റാൻ ഇൻ ടു ദ ഹൗസ് ടു ഷോ ഹിസ് മദർ ദ ട്രാപ്പ്. അത് അമ്മയെ കാണിക്കാനായി അവൻ അമ്മയുടെ അടുത്തേക്ക് ഓടി. ഓക്കെ, ഇത് അമ്മയുടെ അടുത്ത് ഓടിയിട്ട് അത് കാണിക്കാൻ. ബട്ട് ഹിസ് മദർ സെഡ്, പക്ഷേ അമ്മയുടെ അടുത്തെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, ഇറ്റ് ഇസ് നോട്ട് എ ഗുഡ് പ്ലേ തിങ്. ഇത് ഒരു നല്ല കളിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. വാട്ട് ഡു യു വാണ്ട് ടു ഡു വിത്ത് ബേർഡ്സ്? പക്ഷികളെ കൊണ്ട് നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? വൈ ഡു യു വാണ്ട് ടു ട്രാപ്പ് ദം? നീ എന്തിനാണ് അവയെ പിടികൂടുന്നത്? ഈ കെണി ഉപയോഗിച്ച് നീ എന്തിനാണ് അവയെ പിടികൂടുന്നത്? അപ്പൊ സെറോ പറയാണ്, ഐ ആം ഗോയിങ് ടു കീപ് ദം ഇൻ എ കേജ്. ഞാൻ അവയെ പിടികൂടിയിട്ട് ഒരു കൂട്ടിനുള്ളിലോട്ട് വളർത്തും. സെറോ സെഡ്. എന്നിട്ട് ദേ വിൽ സിംഗ് ഫോർ മീ. അവൻ എന്നെ പാട്ടുപാടി കേൾപ്പിക്കും. ആൻഡ് ഐ വിൽ ഫീഡ് ദം. അപ്പോൾ ഞാൻ അവർക്ക് നല്ല തീറ്റയും കൊടുക്കും. ഇതാണ് ദ ഗിഫ്റ്റ് എന്ന് പറയുന്ന 1ാമത്തെ പാസേജ്. ഇനി 2ാമത്തെ പാസേജിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ആശയം നമുക്ക് പറയാം. ദ ട്രാപ്പ്. ട്രാപ്പ് എന്ന് പറഞ്ഞ കെണി എന്നാണ് കേട്ടോ. സെറോ കളക്റ്റഡ് സം സീഡ്സ്. സെറോ കുറെ വിത്തുകൾ കളക്ട് ചെയ്ത് ശേഖരിച്ചു. He scattered them on the board of the trap and set it in the backyard. എന്നിട്ട് വിത്തുകൾ
ആ കെണിയുടെ പലകയിൽ വിതറി, സ്കാറ്റേഡ് ചെയ്തു, വിതറി. അതിനുശേഷം അവൻ കെണി ഒരുക്കി വെച്ചു. ഹി സ്റ്റുഡ് ദർ വെയിറ്റിംഗ് ഫോർ ദ ബേർഡ്സ്. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? പക്ഷികളെ കാത്ത് അവിടെ നിന്നു. ബട്ട് ദ ബേർഡ്സ് വേർ സ്കെയർഡ് ഓഫ് ഹിം. എന്നാൽ പക്ഷികൾ അവനെ ഭയപ്പെട്ടു, അവന്റെ അടുത്തേക്ക് വന്നില്ല. ദേ വുഡ് നോട്ട് കം നിയർ ദ ട്രാപ്പ്. അവർ കെണിയുടെ അടുത്ത് വരാൻ തയ്യാറായില്ല പക്ഷികൾ. സോ സെറോ ലെഫ്റ്റ് ദ ട്രാപ്പ് ഇൻ ദ ബാക്ക് യാർഡ് ആൻഡ് വെന്റ് ഇൻസൈഡ് ദ ഹൗസ്. അങ്ങനെ പക്ഷികൾ വരാതായപ്പം അവൻ കെണി പിൻമുറ്റത്ത്, അതായത് ബാക്കിലെ മുറ്റത്ത് വെച്ചതിന് ശേഷം അവൻ വീടിനുള്ളിലേക്ക് പോയി. ഇതാണ് ഇതാ കെണി വെച്ചിട്ട് അവന് കുറെ നോക്കി നിൽക്കുന്ന രംഗൊക്കെയാണ്. ഈ രണ്ട് ആശയമാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മളോട് പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട ഒരു വർക്ക്. ഈ ഫസ്റ്റ് പിക്ചർ ഇത് നോക്കൂ. ഇത് സെറയുടെ ബർത്ത്ഡേ ആണ്. ലുക്ക് അറ്റ് ദ പിക്ചർ കെയർഫുള്ളി. ഈ ബർത്ത്ഡേ പിക്ചർ ഒരു ഡിസ്ക്രിപ്ഷൻ ആയിട്ട് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ട് ഇതിൽ എന്തൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ നന്നായി ഒബ്സർവ് ചെയ്യണം. ഈ പിക്ചർ നന്നായി നോക്കുക. നോക്കിയതിന് ശേഷമാണ് നിങ്ങൾ അത് ചെയ്യേണ്ടത്. ചെയ്തതിനു ശേഷം നിങ്ങൾ സ്വന്തം നിലയിൽ നിന്ന് എഴുതി നോക്കുക. എന്നിട്ട് ഞാൻ എഴുതിയും കൂടി കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഇങ്ങനെ എഴുതാൻ കഴിയും കേട്ടോ. പിക്ചർ ഡിസ്ക്രിപ്ഷൻ. ദിസ് ഈസ് എ ബർത്ത്ഡേ പാർട്ടി. ഇതൊരു ബർത്ത്ഡേ പാർട്ടി ആകുന്നു. ദർ ആർ മെനി ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ്. അവിടെ ധാരാളം ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ട്. ദ റൂം ഈസ് ഡെക്കറേറ്റഡ്. റൂം നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ദർ ആർ മെനി ബലൂൺസ്. ആ റൂമിൽ ധാരാളം ബലൂൺസുകൾ ഉണ്ട്. ദർ ആർ മെനി ബർത്ത്ഡേ ഗിഫ്റ്റ്സ്. അവിടെ ധാരാളം ബർത്ത്ഡേ ഗിഫ്റ്റ്സ് സെറോക്ക് കിട്ടിയിട്ടുണ്ട്. ദർ ഈസ് എ ബർത്ത്ഡേ കേക്ക് ഓൺ ദി ടേബിൾ. ടേബിളിൽ ഒരു ബർത്ത്ഡേ കേക്ക് ഉണ്ട്. ഓൾ ആർ വെരി ഹാപ്പി. എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ആ പിക്ചർ ഡിസ്ക്രിപ്ഷന് എഴുതുകയും ചെയ്യാം. അപ്പൊ നിങ്ങൾ സ്വന്തം നിലയിൽ എഴുതി നോക്കുക. അതിനുശേഷമായിരിക്കണം ഇത്തരത്തിലുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മോട് പറഞ്ഞത് പ്രിപ്പയർ എ ബർത്ത്ഡേ കാർഡ് എന്നാണ്. ബർത്ത്ഡേ കാർഡ് തയ്യാറാക്കാൻ ടെക്സ്റ്റ് ബുക്കിൽ ആ വർക്ക് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം. ദ ആക്ടിവിറ്റി 1 എന്ന് പറയട്ടെ. ഇറ്റ് വാസ് സെറോസ് ബർത്ത്ഡേ. ഹി റിസീവ്ഡ് മെനി പ്രസന്റ്സ്. ഹിസ് ഫ്രണ്ട്സ് സെന്റ് ഹിം ബർത്ത്ഡേ കാർഡ്സ് ടു given below in one of the cards he received. Now prepare a birthday card to be sent to one of your friends on her birthday. ഇത് സെറോക്ക് കിട്ടിയ കാർഡുകളാണ്. നല്ല രസമുള്ള കാർഡാണ് അല്ലെ? അതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക? ഇത്തരത്തിലുള്ള ഫ്രണ്ട്സിന് ഒരു കാർഡ് തയ്യാറാക്കി അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ നോക്കിയിട്ട് നല്ല രസകരമായിട്ടൊരു കാർഡ് നിങ്ങൾ തയ്യാറാക്കി അയക്കുക. ഇതായിരുന്നു മറ്റൊരു പ്രവർത്തനം. ഇനി നമ്മോട് പറഞ്ഞത് ട്രൈ ടു മേക്ക് എ പേപ്പർ ബേർഡ് എന്നാണ്. പേപ്പർ ബേർഡ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ടീച്ചർ നമുക്ക് ഒരു പേപ്പർ ബേർഡ് ഉണ്ടാക്കുന്നത് എങ്ങനെ കാണിച്ചു തന്നിരുന്നു. നമുക്കതൊന്ന് കാണാം. ഓക്കെ, ഇതായിരുന്നു ആ ഭാഗം അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് കുറച്ച് നീണ്ടു നിൽക്കുന്ന വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഭാഗം കൂടി ടീച്ചറെ ക്ലാസ്സിൽ നിങ്ങൾ കണ്ടതിന് ശേഷം എങ്ങനെയാണ് ഒരു പേപ്പർ ബേർഡ് ഉണ്ടാക്കുക എന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. 2 പാസേജ് വായിച്ചു. ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്, ഒരു ബർത്ത്ഡേ പിക്ചർ കണ്ടു. നമ്മൾ അത് ഡിസ്ക്രിപ്ഷൻ നമ്മൾ തയ്യാറാക്കി. അതുപോലെ തന്നെ നമ്മൾ ബർത്ത്ഡേ കാർഡ് തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞു. ഇതൊക്കെ നമ്മൾ പഠിച്ചു. കൂട്ടുകാരെ, ഇന്നത്തെ ദ ബേർഡ് എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിന്റെ 1ാമത്തെ പ്രവർത്തനമാണ് നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ ഒക്കെ കമന്റായി രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.